Hi friends, എല്ലാവർക്കും ഫെറച്ച് മീഡിയാസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ബുള്ളറ്റിന്റെ ഓയിൽ ചേഞ്ചിങ് ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ബുള്ളറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2012 മോഡൽ ബുള്ളറ്റാണ്, സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലാണ് 2012, അത്യാവശ്യം ക്രാങ്ക് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഓയിലാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മൾ മാറ്റുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മളൊരു ബൈക്കിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന പോലെയല്ല ഒരു ബുള്ളറ്റിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബുള്ളറ്റിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെഡിന്റെ ഭാഗത്ത് വരുന്ന ടാപ്പിന്റെ സൗണ്ട് ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന അടിഭാഗം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഓയിലും ഓയിൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും മേടിക്കണം. എയർ ഫിൽറ്ററും നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് പോയാലേ. അങ്ങനെ നമ്മൾ ഷോപ്പിൽ തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബുള്ളറ്റിൻ്റെ ഒരുവിധ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. ചേട്ടാ, ഈ ബുള്ളറ്റ് 350യുടെ എഞ്ചിൻ ഓയിൽ ഉണ്ടോ? ഉണ്ടല്ലോ. അത് ഏതാണ് നല്ലത്? നമ്മുടെ ഉള്ളത് കാസ്ട്രോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അത് ഇപ്പോൾ 350 എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ലിറ്ററാണ് ഓയിൽ? അത് 2.5 ലിറ്റർ. 2.5 ലിറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടത് ഓയിലും ഓയിൽ ഫിൽറ്ററും പിന്നെ ഒരു എയർ ഫിൽറ്ററും വേണം. അതെ. അതെടുത്തോ. കാസ്ട്രോൾ ഇത് സിന്തറ്റിക് ഓയിലാണ്, നല്ല ഓയിലാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഓയിലാണ് ഉപയോഗിക്കുന്നത്, കാസ്ട്രോളിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1550 40. എന്താ ഇതാണ് ഇതിൻ്റെ നമ്പർ. പുതിയ വണ്ടിയുടെ ഗ്രേഡ് 1550. അപ്പോൾ ആ ഒരു ക്വാളിറ്റി തന്നെ വേണം അല്ലേ? അതെ, ആ ഗ്രേഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് ഫിൽറ്ററാ? ഇത് എയർ ഫിൽറ്റർ, ഇതിന്റെ ബ്രാൻഡാണ്. ഓക്കെ. പിന്നെ ഇത് ഇത്ര സാധനങ്ങളല്ലേ ഉള്ളൂ? വേറെ ഇത് ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ. അപ്പോൾ എത്രയാണ് ഇതിന്റെ ഓയിൽ? 1200 രൂപ. ഓയിൽ ഫിൽറ്റർ 33 രൂപ. എയർ ഫിൽറ്റർ 140 രൂപ. അപ്പോൾ ടോട്ടല് 1200 പ്ലസ് 1373 രൂപ. 73 അല്ലേ? ഓക്കെ, താങ്ക് യു. ഓക്കെ, വെൽക്കം. അങ്ങനെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ 2 കാര്യങ്ങളോട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓയിൽ ക്യാനാണ്. അപ്പോൾ ഇത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഓയിൽ പകർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കൂനിലും ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഓയിലും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഓയിൽ ക്യാനിൽ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇനി വണ്ടി ഇപ്പോൾ ഓടി വന്നതുകൊണ്ട് തന്നെ വണ്ടി റെസ്റ്റിന് വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിലുകളെല്ലാം വന്നിരിക്കുന്നതിന് വേണ്ടിയിട്ട് സെൻറ്റർ സ്റ്റാൻഡിൽ ഒരു അരമണിക്കൂറോളം വണ്ടി വെച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ വാഹനം അരമണിക്കൂർ കൂടുതൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ എന്ന് പറയുന്നത് ചെറിയൊരു ലിമിറ്റാണ്. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതിന് നമുക്ക് ഈ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൂൾസ് ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്കുമായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 19ൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ മെയിൻ ഡ്രെയിൻ ബോട്ട് അഴിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ അഴിക്കുന്നതോടുകൂടി ഒരു 75% ഓയിൽ നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ രണ്ടാമത് അഴിക്കാൻ പോകുന്നത് ഒരു ഓയിൽ സ്റ്റെയിനറാണ്. അപ്പോൾ ഇതിന് ഞാൻ 8ൻ്റെ ഒരു ഡബിൾ ഹാൻഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അഴിക്കുന്നതിന് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിത്തിൽ നിന്ന് ഗിയറിലേക്ക് ഓയിൽ ഷിഫ്റ്റ് ആകുമ്പോൾ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓയിൽ സ്റ്റെയിനർ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രെയിൻ ബോൾട്ടും കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്. അത് ഗിയറിൻ്റെ ഭാഗത്ത് വരുന്ന ഡ്രെയിൻ ബോൾട്ടാണ്. അപ്പോൾ അതിന് 12ൻ്റെ ഒരു റിംഗ് സ്പാനർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിൽ ഫിൽറ്റർ അഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 8ൻ്റെ ഒരു ടീ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഒരു പ്ലെയർ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഓയിലിൻ്റെ ക്യാപ്പ് അഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ടൂൾസ്. അപ്പോൾ നമുക്ക് ഇനി ഓയിൽ ചേഞ്ച് ചെയ്യാം.
അങ്ങനെ നമ്മളൊരു 75% എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ട്രിക്ക് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള എഞ്ചിൻ ഓയിൽ നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഗ്നേഷൻ ഓണായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇഗ്നേഷൻ ഓണായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നേഷൻ ഓഫ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. സ്പാർക്ക് പ്ലഗും കറക്റ്റായിട്ട് അത് ഊരിയിടുക. അതും കൂടി ഊരിയിട്ടതിന് ശേഷം നമുക്ക് കിക്കർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എഞ്ചിൻ ഓയിൽ റിലീസ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ സ്പാർക്ക് പ്ലഗും ഊരിയിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ധൈര്യമായിട്ട് കിക്കർ അടിച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ ഓയിൽ നമുക്ക് ബാക്കിയുള്ള എഞ്ചിൻ ഓയിലും കൂടി റിലീസ് എടുക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ഏകദേശം ഒരു 10-20 പ്രാവശ്യം കിക്കർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഓയിലും കൂടി ഡ്രെയിൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സെൻറ്റർ ഡ്രെയിൻ ബോൾട്ടിൻ്റെ ഓയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീനായിട്ട് വരാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ അടുക്ക് എടുത്ത്. അപ്പോൾ നമ്മൾ ഓയിൽ വരുന്നതിന് ബോൾട്ടിൻ്റെ വശങ്ങളൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ ഓയിൽ സ്റ്റെയിനറും പിന്നെ അതുപോലെ തന്നെ സെക്കൻഡറി ഡ്രെയിൻ ബോൾട്ട് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അത് നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മൾ ഓയിൽ സ്റ്റെയിനറും പിന്നെ അതുപോലെ തന്നെ സെക്കൻഡറി ഡ്രെയിൻ ബോൾട്ട് കഴിച്ച് ഓയിൽ ഏകദേശം ഒരു 80%, ഒരു 80-85% നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ സ്റ്റെയിനറിൽ വന്നേക്കണ അഴുക്കണ്ട നല്ല രീതിയിൽ തന്നെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോൾട്ടുകളും പിന്നെ ഈ ഓയിൽ സ്റ്റെയിനറും നമുക്ക് പെട്രോളിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഓയിൽ ഫിൽറ്ററും കൂടി അഴിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി അഴിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ ഫിൽറ്റർ അയക്കാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 8-ന്റെ T ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും ഒരേ രീതിയിൽ തന്നെ നമ്മൾ അഴിച്ചെടുക്കണം. എന്നാലേ അത് കറക്റ്റ് രീതിയിൽ അഴിഞ്ഞ് പോരുള്ളൂ. അപ്പോൾ നമുക്കത് അഴിക്കാം. ഇനിയാണ് നമുക്ക് ഓയിൽ ക്യാൻ്റെ ആവശ്യം വന്നത്. അപ്പോൾ ഓയിൽ ക്യാൻ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 3 ഹോളുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഒന്ന് നേരെയുണ്ട്, പിന്നെ ഈ ഒരു സൈഡിലുണ്ട്, പിന്നെ ടോപ്പിലും ഉണ്ട്. അപ്പോൾ ഈ ഹോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓയിൽ വന്നിട്ട് ഫിൽട്രേഷൻ നടന്നിട്ട് പിന്നെ അതുപോലെ തന്നെ എഞ്ചിത്തിലേക്കും പിന്നെ ഒന്ന് ടോപ്പിൽ ഹെഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഹോളുകളുള്ളത്. അപ്പോൾ ഈ ഹോളുകളിൽ എന്തെങ്കിലും അഴുക്കൊക്കെ തടഞ്ഞിരുന്നു കഴിഞ്ഞാൽ അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ക്യാൻ വെച്ചിട്ട് ഓയിൽ പ്രഷർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കിട്ടുള്ളൂ. ഓയിൽ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണത്. അപ്പോൾ നമുക്കിത് ചെയ്യാം. അതിനുശേഷം എല്ലാ കാര്യങ്ങളും നമുക്ക് റീസെറ്റ് ചെയ്തിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ പ്രഷർ ചെയ്ത് കൊടുക്കുന്ന സമയത്തിനുള്ളിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. നമുക്ക് ഓയിൽ ഫിൽറ്ററും ഓയിലും തമ്മിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് ഓയിലും ഓയിൽ ഫിൽറ്ററും കൂടി സെറ്റായി വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യും. അത് ഓയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യും. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഓയിൽ ഫിൽറ്റർ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വ്യത്യാസം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ റോയൽ എൻഫീൽഡിൻ്റെ ഒറിജിനൽ മേടിച്ചിട്ടുണ്ട്. ഒറിജിനൽ ഓയിൽ ഫിൽറ്ററാണ് മേടിച്ചേക്കണത്. അപ്പോൾ അത് മേടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോടൊപ്പം തന്നെ ഓറിങ്ങും വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേതിൽ ഓറിങ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഓറിങ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പുതിയത് തന്നെ ഇട്ടാൽ മതി.
കണ്ടോ 2 ഓറിങ് ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി വന്നു കഴിഞ്ഞാൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഓയിൽ ഫിൽറ്ററും കൂടി സെറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇനി നമ്മൾ റീസെറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താഴ്ഭാഗത്തുള്ള ബോൾട്ടുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ നേരത്ത് ത്രെഡിൽ ലോക്കർ നല്ലതാണ്, ഉപയോഗിക്കണം നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടിരുന്നോളൂ. അപ്പോൾ ഇത് താഴ്ഭാഗത്ത് വരുന്ന സെറ്റിങ്സിന് മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഓയിൽ ചേഞ്ചിങ് ഒക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ആയിട്ടുണ്ട്. ഓയിലൊക്കെ നല്ല രീതിയിൽ ലെവലിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽറ്ററാണ്. ഫിൽറ്റർ കൂടി നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് നമുക്ക് എല്ലാം സെറ്റ് ആവും. ഓക്കെ, നമ്മൾ എയർ ഫിൽറ്ററാണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ൻ്റെ ഒരു ടീ ആണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് 350 സ്റ്റാൻഡേർഡിന്റെ ഓയിൽ ചേഞ്ചിങ്ങും ഓയിൽ ഫിൽറ്റർ ചേഞ്ചിങ്ങും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ ഷാരോൺ സൈനിങ് ഓഫ് ഫോർ ദ ടച്ച് മീഡിയാസ്.